പെരുമ്പാവൂർ കൂവപ്പടിയിൽ ഒരു ആന നാട്ടുകാർക്ക് ഏറെ കൗതുകമാവുകയാണ്. നാടിനെ വിറപ്പിക്കാത്ത ഒരു കൊമ്പനാണ് കക്ഷി. കലാകാരന്റെ ഭാവനയിൽ തെളിഞ്ഞതാണ് ഈ കരിമ്പാറ കൊമ്പൻ. കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നതും വന്യജീവി ശല്യവുമെല്ലാം തുടർക്കഥയാകുമ്പോഴാണ് കൂവപ്പടി ആലാട്ടുചിറയിലെ കൊമ്പൻ താരമാകുന്നത്. അതും ആനക്കളരിക്ക് പേരുകേട്ട കോടനാടിന് സമീപവും. ആലാട്ടുചിറയിലെ മുണ്ടൻതുരുത്തിന് സമീപം പാടത്തുണ്ടായിരുന്ന പാറയ്ക്ക് കലാകാരന്റെ ഭാവനയ്ക്കനുസരിച്ച് ചായം നൽകിയപ്പോഴാണ് ആനയുടെ രൂപം കൈവന്നത്. കാലുപടക്കി കൊമ്പുകുത്തിയിരിക്കുന്ന അസൽ കരിമ്പാറക്കൊമ്പൻ. കലാകാരനായ ജയൻ വേങ്ങൂരും സുഹൃത്ത് സനലും ചേർന്നാണ് ഈ കൊമ്പനെ സൃഷ്ടിച്ചത്. ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ്റെ അവർക്ക് എന്നെ ഈ പാറ വന്നു കാണിച്ചു തന്നു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേട്ടാ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ആനയുടെ ഷേപ്പായിട്ട് എനിക്ക് തോന്നി. എൻ്റെ അവർക്ക് സനലിനെ വിളിച്ച് നമുക്കത് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞ് അക്രിലിക് പെയിൻറ് ഉപയോഗിച്ച് 1.5 മണിക്കൂർ കൊണ്ടാണ് ഈ വർക്ക് ചെയ്തത്. ഇത് ഇപ്പോൾ പാറയുടെ ആ കളറ് നിലനിർത്തിക്കൊണ്ട് തന്നെ നിസാര ലൈറ്റ് വെച്ചാണ് 1.5 മണിക്കൂർ കൊണ്ടാണ് ഈ വർക്ക് ഞങ്ങൾ ചെയ്തു തീർത്തത്. സഹായത്തിന് എൻ്റെ കൂട്ടുകാരൻ സനല്, ഞാനും സനലും കൂടിയാണ് ഈ വർക്ക് ചെയ്തത്. പാറ പണ്ടു മുതലേ ഇവിടെ ഉണ്ടായിരുന്നു. ആനയുടെ ഏകദേശ രൂപമുള്ളതിനാൽ ആനപ്പാറ എന്നാണ് നാട്ടുകാർക്കിടയിൽ അറിയപ്പെട്ടിരുന്നതും. ഇവിടെ പണ്ട് വെറും ഒരു പാറയായിരുന്നു. ഞങ്ങൾ കളിക്കുന്ന സമയത്ത് ചുമ്മാ ഇതിന്റെ മീതെ ഇങ്ങനെ കയറും. ആനപ്പാറ എന്ന പേര് മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പൊ നല്ലൊരു കലാകാരൻ ശ്രീ ജയൻ ഇതിനെ മനോഹരമായ രീതിയിലൊരു ആനയുടെ രൂപത്തിൽ തീർത്തു. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട്, പലരും വരുന്നുണ്ട്, ഇതിന്റെ മുകളിൽ കയറുന്നു, ഫോട്ടോ എടുക്കുന്നു, എല്ലാം നല്ല രീതിയിൽ വളരെ സന്തോഷമായിട്ട് പോകുന്നു. ആനപ്പാറ കാണാൻ ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്കാണ്. ആനയുടെ പുറത്ത് കയറാനും ഫോട്ടോ എടുക്കാനും സമീപ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ വന്ന് കണ്ട് പോകുന്നുണ്ട്. എല്ലാവരും ഇത് ചെയ്തത് വളരെ സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഒത്തിരി അകലെന്ന് വരെ ആൾക്കാർ വന്ന് കാണാനായിട്ട് ഇവിടെ വന്ന് വരുന്നുണ്ട്. ജനം, കൊച്ചി.